ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങളെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ച കാണിക്കാനാണ്. ഇതൊരു പുഴയാണ്. അപ്പം ഇത് ഏലത്തോട്ടത്തിൻ്റെ ഇടയിലുള്ളൊരു പുഴ കാണിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു പുഴയാണ്. നല്ല വെള്ളമാണ് ഇവിടെ ഉള്ളത്. അപ്പം കാണാൻ പറ്റും. ഇങ്ങനെയാണ് പുഴ ഒഴുകി വരുന്നത്. ഏലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ പുഴ ഒഴുകി പോവുകയാണത്. പാറകളും അതിൻ്റെ ഇടയിൽ പാറകൾക്കിടയിലൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ കുടിക്കൊണ്ടിരിക്കുന്നത്. നല്ല വൃക്ഷങ്ങളൊക്കെ ഉണ്ട് ഇടയിൽ. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് അത്. ഉച്ചവെയിലിൽ ഇടയ്ക്ക് ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നമുക്ക് ഉണ്ടോ. വളരെ ശുദ്ധമായ ഇതാണ്. ഇതിൻ്റെ ഇടയിൽ ഈറ്റത്തോട്ടമുണ്ട്. ചെറിയ ചെറിയ ഈറ്റയാണിത്. ഈ ഈറ്റ ഉപയോഗിച്ചാണ് കൊട്ടയൊക്കെ നെയ്യുന്നത്. ഇതാണ് ഈറ്റ. ചെറിയ മണലുണ്ട് ഇവിടെ. എന്താ വളരെ ശുദ്ധമായ വെള്ളമാണിതിൽ. വളരെ മനോഹരമായ രീതിയിൽ ഈ പുഴ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതൊരു കാട്ടരുവിയാണ്. ഇതാണ് ഈറ്റത്തോട്ടം. ഇത് വെച്ചാണ് ചെറിയ ചെറിയ കുട്ടകൾ, ബാസ്ക്കറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ചെറിയ ഈറ്റ കീറിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഈ പനം പായൊക്കെ ഉണ്ടാക്കുന്ന ഇതാണിത്. പുൽപ്പായൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണിത്. ഇതാണത്. ഇത് കീറിയെടുത്താണ് പായ നെയ്യുന്നത്. വളരെ ശുദ്ധമായ വെള്ളമാണ് ഇതിൽ ഒഴുകി വരുന്നത്. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നൊരു സീനാണ് ഇപ്പോൾ കാണുന്നത്. ഇത് പാറകൾക്കിടയിലൂടെ വെള്ളം ഒഴിച്ചു വരുന്നു. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം ഒഴുക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിൻ്റെ ഇടയിലുള്ള കാട്ടരുവിയാണ്. വളരെ നല്ല തണുത്ത വെള്ളമാണ്. അതുപോലെ നല്ല ഒഴുക്കുണ്ട്, ആഴമുണ്ട്. ശരിക്കും താഴം കാണാനും വളരെ ശുദ്ധമായ ജലം ആയതുകൊണ്ടാണ് താഴം കാണാവുന്നത്. പാറയാണ്, പാറയുടെ ഇടയിൽ. പിന്നെ ഇടയിൽ ചെടികൾ, മരം, അതിൻ്റെ വേരുകളൊക്കെ ഉണ്ട്. ഇതാണൊരു കാട്ടരുവി.